എന്താ കാലിന് പറ്റിയേ? ഇന്നലെ ഞങ്ങളുടെ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ക്ലാസ് മാച്ചിൽ വീണ് പരിക്ക് പറ്റിയതാണ്. നിങ്ങളുടെ ആ പഴയ ഗ്രൗണ്ട് തന്നെയല്ലേ ഇപ്പോൾ? ഒട്ടും കംഫർട്ടല്ല. അതിനും വേണം ഞങ്ങളെ ഗ്രൗണ്ട്. അന്താരാഷ്ട്ര നിലയിലുള്ള ടർഫാണിപ്പോ. ഓ, ഇന്നലെ എനിക്കൊന്ന് കാണണം. എങ്കിൽ വാ. നിങ്ങളുടെ ഗ്രൗണ്ട് പൊളിയാണല്ലോ. മാത്രമല്ല ഉടൻ തന്നെ ഇതിന്റെ ഉദ്ഘാടനം നടക്കും. ഉദ്ഘാടനം ചെയ്യുന്നതിനായി വരുന്നത് ഇപ്പോഴത്തെ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി സാറാണ്. മാത്രമല്ല മുഖ്യാതിഥിയായി എത്തുന്നത് മുൻ കേരള താരം ആസിഫ് സഹീറാണ്. ഈ വരുന്ന 22-ാം തീയതി 3:30 നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.